ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മലബാർ റെസിപ്പീസ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ജോക്കർ മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ മിഠായിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ഒരു കുഞ്ഞു ബെല്ലൈക്കൻ വരും, അത് ഓൾ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിനായിട്ട് ഗ്യാസിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ശർക്കര നല്ലോണം ഉരുക്കിയെടുക്കുക. ഇപ്പോൾ ശർക്കര നല്ലോണം ഉരുക്കി വന്നിട്ടുണ്ട്. കല്ലുള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുക. കല്ലില്ലാത്തതാണെങ്കിൽ അരിക്കണമെന്നൊന്നുമില്ല. ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ ഏലക്കായ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏലക്കായ് പൊടി ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണമെന്നൊന്നുമില്ല, സ്കിപ്പ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പച്ചരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നില്ലത്. ഇപ്പം കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ പശു നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. ഇത് നല്ലോണം പാനിൽ നിന്ന് വിട്ട് വരണം, അതുവരെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇതിൻ്റെ ശരിക്കുള്ള പരിവാകുന്നത് വരെ ഞാൻ ചെറിയ സ്പീഡിലിട്ടിട്ടാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ശരിക്കുള്ള പരിവ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ പരിവ നല്ലോണം ആയിക്കഴിഞ്ഞാൽ പിന്നെ ശർക്കര കരിഞ്ഞു പോകും. അപ്പം ഒരു കയ്പ്പ് രുചിയാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ടാണ് കുറച്ച് സ്പീഡാക്കിയിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. നമ്മൾ മുട്ടായി ഏകദേശം ഇവിടെ റെഡി ആവാനായിട്ടുണ്ട്. ഇപ്പം നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇതിലത്തെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റെല്ലാം പോയിട്ടുണ്ട്. നല്ലോണം പാനിൽ നിന്ന് വിട്ട് വരുന്ന സ്റ്റേജ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റുന്ന പാത്രത്തിൽ ഓയിലോ എണ്ണ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തടവുക. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ആക്കിയെടുക്കുക. കുറച്ച് തണിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ബോൾ ഷേപ്പ് ആക്കിയെടുക്കുക. ഞാനിപ്പം ജോക്കർ മിഠായിയുടെ അതേ ഒരു ഷേപ്പിൽ തന്നെയാണ് ആക്കിയെടുക്കുന്നുള്ളത്. ഇപ്പം ഞാൻ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം തണിയാൻ വേണ്ടി കാത്ത് കയറി അതിന് മുപ്പിട്ടൊന്ന് കത്തിയും കൊണ്ട് കീറിട്ട് കൊടുക്കണം. നല്ലോണം തണിഞ്ഞെങ്കിൽ നമുക്ക് വിചാരിച്ച രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പം നമ്മളിങ്ങനെ കത്തി കൊണ്ട് ഒന്ന് കീറിട്ട് കൊടുക്കാം. നിങ്ങൾ ബോൾ ഷേപ്പാണ് ആക്കുന്നതെങ്കിൽ നല്ലോണം തണിയാൻ വേണ്ടി കാത്ത് കയറി നിങ്ങൾക്ക് കയ്യിൽ ഒതുങ്ങുന്ന ചൂടാകുമ്പോൾ ഒന്ന് ബോൾ ഷേപ്പാക്കി എടുക്കുക.
ഇപ്പോൾ നമ്മൾ ജോക്കർ മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെക്കാൻ വേണ്ടി പറ്റിയ നല്ലൊരു മിഠായിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അയക്കാനൊന്നും മറക്കരുത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.